ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത് ടൊയോട്ട ഇന്നോവയാണ് വണ്ടി. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഊ എന്നുള്ള ഒരു സൗണ്ട് ബാക്ക് സൈഡിൽ നിന്ന് കേൾക്കുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് ആ സൗണ്ട് കേൾക്കുന്നത്. നമ്മൾ സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ആ സൗണ്ട് കൂടുന്നതുകൊണ്ട് നല്ല ബെയറിംഗ് മുളിച്ച് പോലെ എന്നുള്ള സൗണ്ട്. സ്പീഡ് കുറയുമ്പോൾ ആ സൗണ്ട് കുറയുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഓൾറെഡി ഇപ്പോൾ ജാക്കിൽ വീലും കാര്യങ്ങളൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സൗണ്ട് നമുക്ക് ഒന്ന് കേൾക്കാം വീല് റൊട്ടേറ്റ് ചെയ്യുന്ന സമയത്ത്. നമ്മളിപ്പോൾ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡ് ഓൾറെഡി ബാക്ക് ലെഫ്റ്റ് സൈഡിൽ വീല് പൊക്കി വെച്ചേക്കണം. അപ്പോൾ നമുക്കിത് കറക്കി നോക്കാം. കറക്കുമ്പോൾ നമുക്കിപ്പോൾ ഒരു മൂളിച്ച കേൾക്കുന്നത് ഈ ഒരു മൂളിച്ച കേൾക്കുന്നതാണ് നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്നുള്ള സൗണ്ട് കിട്ടുന്നതും. അതുപോലെ തന്നെ നമ്മൾ സ്പീഡ് കൂട്ടുമ്പോൾ സൗണ്ട് കൂടുന്നു, സ്പീഡ് കുറയ്ക്കുമ്പോൾ സൗണ്ട് കുറയാനുള്ള ആ സൗണ്ട് കുറയുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വീൽ ബെയറിങ് പോയതാണ്. അപ്പോൾ സ്പീഡ് നമ്മൾ കൂടുന്തോറും സൗണ്ട് വീലിന് റൊട്ടേഷൻ കൂടുന്തോറും ബെയറിങ് മൂളിച്ച കൂടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇളക്കം നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിനകത്ത് ബെയറിങ് ഇളകി കിടക്കുന്നത്. അപ്പോൾ ഈ സൗണ്ട് വരാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ആക്സിൽ ബെയറിങ് പോയതാണ്. അപ്പോൾ ബെയറിങ് നമുക്ക് മാറേണ്ടതായിട്ട് ബെയറിങ് മാറുമ്പോൾ ബെയറിങ് കോണ് ഇതിൻ്റെ ആക്സിലിൻ്റെ സീലൂടാണ് നമുക്ക് മാറി വിടേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ വീൽ അഴിച്ചിട്ട് ഇതിൻ്റെ ആക്സിൽ നമുക്ക് ഊരിയെടുക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ആക്സിൽ ഊരി വെളിയിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ സീല് വരുന്ന ആക്സിൽ സീല്. ഈ നമ്മൾ ബെയറിങ് മാറുമ്പോൾ ഈ സീലൂടെ മാറി വിടുക, ഇതിനുള്ളിലുള്ള സീലൂടെ. അപ്പോൾ ഇതാണ് അഴിച്ചു വെച്ചേക്കുന്ന ബെയറിങ്. നമ്മളിപ്പോൾ അഴിച്ചു വെച്ചേക്കുന്ന ആക്സിലാണ്, അതിൻ്റെ ബെയറിംഗ് ആണ്. ഈ ഇളക്കമാണ് നമുക്ക് നല്ല രീതിയിൽ വീല് ഷേക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ മൂളിച്ച നല്ല രീതിയിലുള്ള മൂളിച്ചയും ഇതിനുണ്ട്. അപ്പോൾ നമുക്ക് ലേറ്റി കൊടുത്ത് അതിൻ്റെ ബെയറിങ്ങും കോണും കാര്യങ്ങളൊക്കെ മാറ്റേണ്ടതായിട്ടുണ്ട്. മാറ്റിയിട്ട് നമുക്ക് ഫിറ്റ് ചെയ്തിട്ട് അതിൻ്റെ മൂളിച്ചയും കാര്യങ്ങളും നോക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ പുതിയ ബെയറിങ് അതുപോലെ തന്നെ കോണും പുതിയത് കയറ്റിയിട്ടുണ്ട്. ABSൻ്റെ ടീത്തും കാര്യങ്ങളൊക്കെ പഴയ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് നോക്കിയാൽ മനസ്സിലാവും, ഒരു പ്ലേയോ കാര്യങ്ങളോ ഒന്നും ഇതിന് ഇല്ല. നമ്മളെപ്പോഴും ബെയറിങ് മാറുമ്പോൾ ഇതിൻ്റെ കോണൂടെ കറക്റ്റായിട്ട് തന്നെ മാറ്റി വിടുക. ഇപ്പോൾ നമ്മളിതിൻ്റെ സീലും കാര്യങ്ങളൊക്കെ പുതിയത് അടിച്ചിട്ടുണ്ട്, ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ആക്സിലുള്ളിൽ കയറ്റിയിട്ട് വീലൊക്കെ ഹബ്ബും ഫിറ്റ് ചെയ്തിട്ട് വീല് വിട്ടിട്ട് നമുക്ക് അതിൻ്റെ മൂളിച്ച നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ബെയറിങ് കയറ്റി ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കറക്കി നോക്കാം. കറക്കി നോക്കുമ്പോൾ വേറെ യാതൊരുവിധ ഒച്ചയോ സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഓക്കെ, അപ്പോൾ ടൊയോട്ട ഇന്നോവയുടെ ബാക്കിൽ നിന്ന് വരുന്ന ഒരു മൂളിച്ച നമ്മൾ വണ്ടി പോകുന്ന സമയത്ത് കാൽ കൊടുക്കുന്നതനുസരിച്ച് വണ്ടിയുടെ സ്പീഡ് അനുസരിച്ച് മൂളിച്ച കൂടി വരികയും, അതായത് വണ്ടിയുടെ സ്പീഡ് കുറയുമ്പോൾ മൂളിച്ച് കുറഞ്ഞു വരികയും ചെയ്യുമ്പോൾ അത് വീൽ ബെയറിങ്ങിൻ്റെ സൗണ്ട് കൊണ്ടായിരിക്കും വരുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും സൗണ്ട്, ലെഫ്റ്റ് സൈഡ് കോർണറിൽ നിന്നാണ് കേൾക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് വീൽ ബെയറിങ്ങിൻ്റെ സൗണ്ട് ആയിരിക്കും. അല്ലാണ്ട് ഹൗസിംഗ് മൂളിച്ച വരുവാണെങ്കിൽ ഒരു സെൻറ്റർ ഭാഗത്തും നമുക്ക്, അതായത് ഹൗസിങ്ങിൻ്റെ മൂളിച്ച കൂടുതലായിട്ട് വരുന്നത് കാല് നമ്മൾ കൊടുത്തിട്ട് വണ്ടി ആക്സിലേറ്റർ കൊടുത്തിട്ട് കാല് എടുക്കുമ്പോൾ ഒരു മൂളിച്ച വരും. പിന്നെ കാല് കൊടുത്തിട്ട് പിന്നെ എടുക്കുമ്പോൾ ഉള്ള മൂളിച്ചയൊക്കെ വരുന്നത് ഹൗസിങ്ങിൻ്റെ മൂളിച്ച, ഹൗസിംഗ് ബെയറിംഗ് ഒക്കെ പോയി കഴിഞ്ഞാൽ ഡിഫറൻഷ്യൽ ബെയറിംഗ് കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഇത് രണ്ട് സൈഡിൽ നിന്നാണ് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സൈഡിൻ്റെ വീൽ ബെയറിംഗ് പോയതായിരിക്കും കൂടുതലായിട്ടും വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്കി നോക്കിയപ്പോൾ നമ്മൾ കണ്ടതാണ്, നേരത്തെ നല്ല സൗണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ബെയറിംഗ് മാറി സീലും കാര്യങ്ങളൊക്കെ മാറി ഇപ്പോൾ കയറ്റിയിട്ട് ഇപ്പോൾ കറക്കുന്ന സമയത്ത് വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ഷേക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരത്തെ നമ്മൾ നോക്കുമ്പോൾ നല്ല രീതിയിൽ വീൽ ഷേക്ക് ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ ടൊയോട്ട അവിടെ വീൽ ബെയറിങ്ങിൻ്റെ സൗണ്ടിനെ കുറിച്ചാണ് നമ്മൾ വീഡിയോയിലൂടെ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.